Krishna Krishna Hare Hare Ram Hare Hare Krishna Krishna Hare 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 Krishna, Hare Krishna, Krishna Krishna, Hare Rama, Hare Rama, Rama Rama, Hare हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण। निगम कल्पतरोर्गलितं फलं सुखमुखामृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः। नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्। नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तमश्लोके भक्तिर्भवति नैष्ठिकी। कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് 8 ഒന്നാമത്തെ സ്കന്ധത്തിലെ അധ്യായം 8 അല്ലെ, അധ്യായം 8ന്റെ സമ്മറിയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കേണ്ടായിരുന്നത്. 29 വരെ നമ്മൾ നോക്കിയില്ലേ എന്നല്ലേ? 28 വരെ നോക്കി. ഇന്നലെ നമ്മൾ എന്തൊക്കെ പറഞ്ഞത്? ഇന്നലത്തെ സമ്മറിയില് അതുവരെ നമ്മൾ എന്തൊക്കെ പറഞ്ഞതിരുന്നിട്ട് തുടക്കത്തില് സൂതഗോസ്വാമി പറയുണ്ടായിരുന്നു മരിച്ചുപോയ ബന്ധുക്കൾക്കൊക്കെ ജലതർപ്പണം ചെയ്യാനായിട്ട് ഇവരെല്ലാവരും എവിടേക്ക് പോയി എന്ന് പറഞ്ഞു? ഗംഗയിലേക്ക് പോയി. അവിടെ തർപ്പണമൊക്കെ ചെയ്തതിന് ശേഷം കുറച്ച് സമയം അവിടെ വിശ്രമിച്ചു. അപ്പൊ ഇവരുടെ പ്രയാസത്തില് ആരും പങ്കുചേർന്നു? ഭഗവാനും പങ്കുചേർന്നു. പിന്നെ അവരെ സമാധാനിപ്പിക്കാനായിട്ടില്ലേ, ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ ആർക്കും മാറ്റാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കാനായിട്ട് ശ്രമിച്ചു എന്ന് കണ്ടു. പിന്നെന്താ പറഞ്ഞത്? അങ്ങനെ അതിന് ശേഷം ഭഗവാൻ പോകാൻ ഒരുങ്ങാണ് അല്ലെ, ഭഗവാൻ തിരിച്ച് പോകാൻ ഒരുങ്ങാണ്. അപ്പൊ പോകാൻ ഒരുങ്ങിയപ്പോ കുന്തി മഹാറാണി പറയാണ് അല്ലെ, കുന്തി മഹാറാണി അല്ലേ പറയണ? ഉത്തര. അപ്പൊ ഉത്തര ഓടി വരാണ് ഭഗവാന്റെ അടുത്തേക്ക് അല്ലെ. അപ്പൊ ഉത്തര ഓടി വന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞു. എന്താണെന്ന് ഭഗവാന് മനസ്സിലായി. അശ്വത്ഥമാവ് ബ്രഹ്മാസ്ത്രം വിട്ടത് അല്ലെ, പരീക്ഷത്തിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ബ്രഹ്മാസ്ത്രം വിട്ടതാണെന്ന് മനസ്സിലായി. അങ്ങനെ ഭഗവാൻ ഭക്തനെ രക്ഷിക്കാനായിട്ട് എന്തെടുക്കാണ്? സുദർശനചക്രം എടുത്തുകൊണ്ട് ഉത്തരയുടെ ഭ്രൂണത്തെ വലയം ചെയ്ത് സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കുന്തി മഹാറാണി നന്ദി പറയാണ്, തന്റെ മക്കളെയും ഒക്കെ സംരക്ഷിച്ചതിനും ഒക്കെ നന്ദി പറഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനയാണ് പിന്നെ തുടങ്ങുന്നത്. 18ാമത്തെ ശ്ലോകം തൊട്ട് കുന്തി മഹാറാണിയുടെ പ്രാർത്ഥന തുടങ്ങുന്നുണ്ട്. കുന്തി മഹാറാണി ഭഗവാൻ ചെയ്ത ഓരോരോ പ്രവർത്തികളും ഓരോരോ ലീലകളും വെച്ച് ഭഗവാനെ സ്തുതിച്ചുകൊണ്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ. ഭഗവാനെ വർണ്ണിക്കുന്നുണ്ട് അല്ലെ. താമരപ്പൂ പോലുള്ള നാഭിയെന്നും കണ്ണുകളാണ്, പാദങ്ങളിൽ പങ്കജമുദ്രയുണ്ട് എന്നൊക്കെ പറഞ്ഞ് പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ്. പിന്നെ കംസനെ കംസനാൽ എന്താണ് പറയുക, തടവിലാക്കപ്പെട്ട മാതാപിതാക്കളെ സംരക്ഷിച്ചതും മാതാപിതാക്കളെയും സംരക്ഷണം ആർക്ക് നൽകി എന്ന് പറയുന്നുണ്ട്? കുന്തി മഹാറാണിക്ക് നൽകിയെന്ന് പറയുന്നുണ്ട് അല്ലെ. കുന്തി മഹാറാണി അതൊക്കെ ഓർത്ത് ഭഗവാനെ സ്തുതിക്കുകയാണ്. പിന്നെ 4 എന്താ പറയുന്നത്, ഭക്തിക്ക് അയോഗ്യമായിട്ടുള്ള 4 കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലെ.
കുലം, വിദ്യാഭ്യാസം, സൗന്ദര്യം, സമ്പത്ത്. സമ്പത്ത്, ഈ നാലെണ്ണത്തിന് ഭക്തിക്ക് വിരുദ്ധമാണ്. സൗന്ദര്യം. വിനാശത്തെ പോകാതെ. അതെ, കാരണം ഈ 4 കാര്യങ്ങളിൽ ആസക്തി ആയി കഴിഞ്ഞാൽ അത് എന്തിന് വിരുദ്ധമാണെന്ന് പറയാണ്? ഭക്തിക്ക് വിരുദ്ധമാണെന്ന് പറഞ്ഞു. പിന്നെ ഭഗവാൻ ആരുടെ സമ്പത്താന്ന് പറഞ്ഞു? ഭൗതികമായിട്ട് ദരിദ്രരായവരുടെ സമ്പത്താണ് ഭഗവാൻ എന്ന് പറഞ്ഞു. അങ്ങനെ ഭൗതികമായിട്ട് അത്രേ പറഞ്ഞു നിർത്തിയതല്ലേ നമ്മള്? ഭൗതിക കാര്യങ്ങൾ ഉപേക്ഷിച്ച് ഭഗവാനെ പ്രദാനം ചെയ്യാൻ, ഭൗതിക കാര്യങ്ങൾ ഉപേക്ഷിച്ച് ഭഗവാനെ ശരണം പ്രാപിക്കണം. അതായത് ഭൗതികമായവരുടെ സമ്പത്താണ് ഭഗവാൻ എന്ന് പറഞ്ഞു. അത്രയല്ലേ നമ്മൾ പറഞ്ഞത്? 28 വരെ അല്ലെ? 28ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ എല്ലാവർക്കും ഒരേപോലെയാണ് എന്ത് കാരുണ്യം ചൊരിയുന്നതെന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ ആ ജീവാത്മാക്കളുടെ ആ സാമൂഹ്യ ബന്ധത്തിനനുസരിച്ച് നമ്മുടെ കലഹം മൂലം നമ്മൾ കലഹമൊക്കെ ഉണ്ടാകുന്നത് നമുക്കത് സ്വീകരിക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ വ്യവഹാരം അനുസരിച്ചാണ് നമുക്കത് സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ ഭഗവാൻ എല്ലാവർക്കും ഒരുപോലെയാണ് കാരുണ്യം ചൊരിയുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടു. അത്രയല്ലേ നമ്മൾ നിർത്തിയത്? 28 വരെ നമ്മൾ നിർത്തി മാതാജി. 28 വരെ ഭഗവാൻ എല്ലാവർക്കും ഒരേപോലെ അല്ലെ? ഭഗവാൻ ഒരേപോലെയാണ് എന്ന് പറഞ്ഞു. എല്ലാവരും ഒരേപോലെയാണ് കാരുണ്യം ചൊരിയുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും ഒരേപോലെയാണ് കൃപ ചൊരിയുന്നത്. പക്ഷെ എന്താണ്, നമ്മുടെ ഒരു വ്യവഹാരം എങ്ങനെയാണോ സമൂഹത്തിൽ, അതിനനുസരിച്ചാണ് നമുക്ക് അത് സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നത് എന്ന് നമ്മൾ കണ്ടു 28ാമത്തെ ശ്ലോകത്തില്. ഇനി 29ാമത്തെ ശ്ലോകത്തില് 29ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് ആർക്കും സാധിക്കില്ല എന്നല്ല, മാനുഷികനായിട്ട് കാണപ്പെടുന്നെങ്കിലും ഒരു മനുഷ്യനായിട്ട് കണ്ടെങ്കിലും എന്താണ് അത്യധികം തെറ്റിദ്ധാരണ ഉളവാക്കുന്നതുമായ അങ്ങയുടെ അതീന്ദ്രിയ ലീലകളെ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം എന്താ ഇവിടെ പറഞ്ഞത്? അങ്ങ് എല്ലാവരും ചിന്തിക്കുന്ന എന്താണ്? ഭഗവാൻ പക്ഷാപാതം ഉള്ളവനാണെന്ന് ചിന്തിക്കുന്നു. കാരണം അങ്ങയുടെ പ്രീതിക്കോ ദോഷത്തിനോ ആരും തന്നെ ഇല്ല. എല്ലാവരും ഹരേ കൃഷ്ണ. ഇവിടെ എന്താണ് പറഞ്ഞ? എല്ലാവരും എന്താണ് ഭഗവാനെ നമുക്കൊരു മനുഷ്യനായിട്ട് കാണപ്പെടുന്നു എങ്കിലും പോലും ഭഗവാന്റെ പ്രവർത്തികള് അധികം എന്താണ് പറയാ, അത്യധികം അസാധാരണമായിട്ടുള്ളതാണ്. നമ്മുടെ മനുഷ്യർക്ക് ചിന്തിക്കാൻ പറ്റുന്നതിന്റെ അപ്പുറത്താണ് ഭഗവാന്റെ ലീലകൾ. അതീന്ദ്രിയമായ ലീലകളാണ്. അത് ആർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. ഒരു സാധാരണ മനുഷ്യനായിട്ട് കാണുന്നുണ്ടെങ്കിലും നമുക്കത് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് ആർക്കും സാധിക്കില്ല. പിന്നെന്താണ്? ഭഗവാൻ പക്ഷാപാതമുള്ളവരാണെന്നാണ് എന്ത് ചിന്തിക്കുന്നത്? എല്ലാവരും ചിന്തിക്കുന്നത് എന്താണ്? ജനങ്ങളൊക്കെ വിചാരിക്കുന്നത് ഭഗവാൻ എല്ലാവരോടും പാർഷ്യാലിറ്റി ആണെന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. പക്ഷെ എങ്ങനെയാണ്? നമ്മൾ എപ്രകാരമാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ചാണ് നമുക്ക് ഓരോരുത്തർക്കും കിട്ടുന്നത്. ഭഗവാന്റെ കാരുണ്യം എല്ലാവർക്കും ഒരുപോലെയാണ് കിട്ടുന്നത്. അതിനെ നമ്മള് ഉദാഹരണം പറയുന്നുണ്ട് അല്ലെ? സൂര്യന്റെ പ്രകാശത്തെ കുറിച്ച് നമ്മൾ പറയില്ല, സൂര്യപ്രകാശം എല്ലായിടത്തും. പക്ഷെ എന്താണത്? അത് ചില സ്ഥലത്ത് അത് ഇരുട്ടായിട്ട് അനുഭവിക്കും. കാരണം അത് ആ സ്ഥലത്തിന്റെ പ്രത്യേകതയാണ്. അതല്ലാതെ സൂര്യന്റെ പ്രോബ്ലം അല്ല അത് അല്ലെ? അതേപോലെ തന്നെയാണ് അവിടെ പറയുന്നത്. അപ്പൊ 29 പറഞ്ഞാണല്ലേ, മനുഷ്യനായിട്ട് കാണപ്പെടുന്നെങ്കിലും അത്യധികം തെറ്റിദ്ധാരണ ഉളവാക്കുന്നതുമായ അങ്ങയുടെ അതീന്ദ്രിയ ലീലകളെ ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. അങ്ങയുടെ പ്രീതിക്കോ ദേഷ്യത്തിനോ ആരും തന്നെ ഇല്ല. പ്രീതിക്കും രണ്ടും, പ്രീതിക്ക് കൂടുതലായിട്ടും അല്ലെങ്കിൽ ദേഷ്യമുള്ളവരായിട്ട് ആരും ഇല്ല. പക്ഷെ എല്ലാവരും ചിന്തിക്കുന്നത് എന്താണ്? പക്ഷാപാതമുള്ളവരാണെന്ന് ജനങ്ങള് ചിന്തിക്കുന്നു. 30ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണത്? വിശ്വപ്രപഞ്ചത്തിന്റെ ആത്മാവെ, വിശ്വാത്മാൻ എന്ന് പറയുന്നത് ഭഗവാൻ അല്ലെ? ഭഗവാൻ വിശ്വപ്രപഞ്ചത്തിന്റെ ആത്മാവെ, അങ്ങ് നിഷ്ക്രിയനാണെങ്കിലും പ്രവർത്തിക്കുന്നു. അങ്ങ് പ്രവർത്തിക്കില്ല എന്ന് പറഞ്ഞാലും ഭഗവാൻ എങ്ങനെയാണ്? പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ജീവന്റെ ശക്തിയും അജനുമാണെങ്കിലും അങ്ങ് ജന്മമെടുക്കുന്നെന്നത് ആശ്ചര്യകരമായിട്ടുള്ള കാര്യമാണ്. മൃഗങ്ങള്, മനുഷ്യര്, ഋഷിമാര്, ജലജീവികൾ എന്നിവരിൽ നിന്ന് അങ്ങ് സ്വയം അവതരിക്കുന്നെന്ന് അത്യന്തം അവതരിക്കുന്നു, എന്താ പറയാ, അമ്പരപ്പിക്കുന്നു എന്ന് പറയുന്നത് അല്ലെ? എല്ലാം ഭഗവാൻ കർമ്മം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാലും ഭഗവാൻ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഭഗവാൻ എങ്ങനെയാണ്? ശക്തനാണ്, അജനാണ്, എങ്കിലും അങ്ങ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഭഗവാൻ ജന്മം എടുത്തുകൊണ്ടേയിരിക്കുകയാണ് അല്ലെ? എല്ലാത്തിനും കാരണമാണ് ഭഗവാൻ. ഇതെല്ലാം ആശ്ചര്യകരമായിട്ടുള്ള തന്നെയാണ്. മാത്രമല്ല എല്ലാത്തിന്റെ ഇടയിലും ഭഗവാൻ എന്ത് ചെയ്യും? അവതരിക്കുന്നുണ്ട്. മൃഗമായിട്ടും ഭഗവാൻ അവതരിക്കും, മനുഷ്യനായിട്ടും ഋഷിയായിട്ടും ഏതൊരു ജലജീവിയായിട്ടും ഒക്കെ ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കും. ഏതൊരു രീതിയിലും മത്സ്യമായിട്ട് ഭഗവാൻ വന്നു, ഋഷിയായിട്ട് ഭഗവാൻ വന്നു, മനുഷ്യനായിട്ട് ഭഗവാൻ അവതരിച്ചു, മൃഗമായിട്ടുള്ള എല്ലാ രീതിയിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട്. അത് അത്യന്തം അമ്പരിപ്പിക്കുന്നതാണ് ഭഗവാന്റെ തരത്തിലുള്ള അവതാരങ്ങളെല്ലാം തന്നെ.
ഇനി 31-ാമത്തെ ശ്ലോകത്തില് എന്താ പറയുന്നത്? കുന്തി മഹാറാണി പറയുന്നത്, എന്റെ പ്രിയപ്പെട്ട കൃഷ്ണ, അങ്ങ് ഒരിക്കൽ വികൃതി കാട്ടിയപ്പോൾ യശോദാമാവിനെ കുറിച്ച് യശോദാമാതാവിനെ കുറിച്ച് ഓർക്കാണ് ഇവിടെ. അപ്പൊ യശോദാമാതാവ് എന്താണ് കുറ്റം ചെയ്ത സമയത്ത് യശോദാമാതാവ് എന്ത് ചെയ്തു? ഭഗവാനെ ഒരു കയറെടുത്ത് ബന്ധിച്ചു. അപ്പോ ഭഗവാന്റെ കണ്ണുകൾ അശ്രുക്കൾ കൊണ്ട് നിറഞ്ഞ് അത് നിന്റെ കൺമഷി എന്ത് ചെയ്തത്? ഭഗവാന്റെ കൺമഷി കഴുകി കളഞ്ഞു. ഭയത്തിന്റെ ആൾരൂപം നിന്നെ ഭയപ്പെടുത്തുന്നെങ്കിലും ആ കാഴ്ച എനിക്ക് അമ്പരപ്പുളവാക്കുന്നു. അപ്പൊ ഭഗവാനെ പറയാണ് അല്ലെ, കുന്തി മഹാറാണി പറയുന്നത്, യശോദാമാതാവ് വികൃതി കാട്ടിയപ്പോ യശോദാമാതാവ് എന്ത് ചെയ്തു? ഭഗവാനെ ബന്ധിക്കാനായിട്ട് കയറെടുത്ത്. അപ്പൊ പേടിച്ച് ഭഗവാൻ എന്ത് ചെയ്യാണ്? കണ്ണുനീര് വന്നു. പക്ഷെ ഭഗവാൻ എന്താണ്? ഭയം പോലും ഭഗവാനെ കാണുമ്പോൾ മാറി നിൽക്കുന്ന ഭഗവാനാണ് അല്ലെ. അങ്ങനെയുള്ള ഒരു ഭഗവാൻ എന്താണ് ഭീതി പൂണ്ടവനായിട്ട് കാണപ്പെടാണ് ചെയ്യുന്നത്. ഈ കാഴ്ച അമ്പരപ്പുളവാക്കുന്നതാണ്. അപ്പോ അമ്മയുടെ മുന്നില് ഭീതി അഭിനയിക്കുകയാണ്. അപ്പൊ അത് അമ്പരപ്പുളവാക്കുന്ന ഒരു കാര്യമായിട്ടാണ് ആര് ഓർക്കുന്നത്? കുന്തി മഹാറാണി ഓർക്കുന്നത്. ഇനി 32-ാമത്തെ ശ്ലോകത്തില് ഭഗവാനെ എന്തിനാണ് അവതരിച്ചതെന്ന് പറയാണ്. ലജനായ അങ്ങ് അവതരിച്ചത് ധർമ്മിഷ്ഠരായ രാജാക്കന്മാരുടെ കീർത്തിക്ക് വേണ്ടിയാണെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. ചിലരെന്താ പറയണത്? ധർമ്മിഷ്ഠരായ രാജാക്കന്മാരുടെ കീർത്തിക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിച്ചതെന്ന് ചിലര് പറയുന്നു. മറ്റു ചിലര് പറയുന്നു എന്താണ്? ഭക്തന്മാരിൽ ഒരാളായിട്ടുള്ള യദുവിനെ പ്രീതിപ്പെടുത്താനാണെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. പിന്നെ മലയകുന്നുകളിൽ ചന്ദന വൃക്ഷങ്ങൾ കാണപ്പെടുന്നത് പോലെ ആണ് അങ്ങ് യദുകുലത്തിൽ ആവിർഭവിച്ചത്. എന്നിട്ട് യദുകുലത്തിൽ ആവിർഭവിച്ചതിന്റെ കാര്യം പറയണല്ലേ. മലയ പർവ്വതം, ആ മലയ പർവ്വതത്തിലെ ചന്ദന വൃക്ഷങ്ങള്, ആ പർവ്വതത്തിന്റെ പ്രത്യേകത അറിയപ്പെടുന്നത് ആ ചന്ദന വൃക്ഷം കൊണ്ടാണ് അറിയപ്പെടുന്നത്, ആ മലയ പർവ്വതം. അപ്പൊ അതേപോലെ തന്നെ ഭഗവാൻ അവതരിച്ചത് കൊണ്ട് ആ യദുകുലം എന്താ അറിയപ്പെടാനായിട്ട് തുടങ്ങി. അപ്പൊ അത് പറയാണ്, ആ യദുകുലത്തില് ഭഗവാൻ അവതരിച്ചത് എന്താണ് പറയുന്നത്? അവിടുത്തെ പ്രീതിപ്പെടുത്താനായിട്ട്, യദുവിനെ പ്രീതിപ്പെടുത്താനായിട്ട്, ഭഗവാന്റെ ഭക്തനായിട്ടുള്ള യദുവിനെ പ്രീതിപ്പെടുത്താനാണെന്നും അഭിപ്രായമുണ്ട്. ധർമ്മിഷ്ഠരായ രാജാക്കന്മാരുടെ കീർത്തിക്ക് വേണ്ടിയിട്ടാണെന്നും അഭിപ്രായമുണ്ട്. ഇനി പറയാണ് യദുകുലത്തിൽ പറയാണ് അല്ലെ, മലയകുന്നുകളിൽ ചന്ദനവൃക്ഷം കാണപ്പെടുന്നത് പോലെയാണ് അങ്ങ് യദുകുലത്തില് ആവിർഭവിച്ചതെന്നും കുന്തി മഹാറാണി പറയാണ്. പിന്നെ എന്താ പറയുന്നത്? വസുദേവരുടെയും ദേവകിയുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് അവരുടെ പുത്രനായിട്ട് അങ്ങ് അവതാരം എടുത്തതെന്നും മറ്റുള്ളവർ അഭിപ്രായപ്പെടുന്നുണ്ട്. പിന്നെ പറയുന്നത് അങ്ങ് ആരാണ്? അങ്ങ് അജനാണ്. മാത്രമല്ല ദേവന്മാരുടെ ക്ഷേമത്തിനും അവരോട് അസൂയുള്ളവരെ നിഗ്രഹിക്കാനും വേണ്ടി അങ്ങ് ജന്മമെടുക്കുന്നു. കാരണം എല്ലാവരെയും ആര് സംരക്ഷിക്കാണ്? ഭഗവാൻ സംരക്ഷിക്കാണ് അല്ലെ. അപ്പൊ ദേവകി വസുദേവരുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് അങ്ങ് അവതരിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷെ മാത്രമല്ല ദേവന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാനോട് പിന്നെ അവരോട് അസൂയുള്ളവരെ നിഗ്രഹിക്കാനും വേണ്ടിയാണ് അങ്ങ് അവതരിച്ചതെന്നും പറയുന്നുണ്ട്. അങ്ങ് ജന്മമെടുക്കുന്നു എന്നും പറയുന്നു. അപ്പൊ ഭഗവാൻ അവതരിക്കുന്നത് എങ്ങനെയൊക്കെയാണ്, എന്തിനൊക്കെ വേണ്ടിയാണെന്നും കുന്തി മഹാറാണി ഇവിടെ പറയാണ്, ഓർക്കാണത്. പിന്നെ അടുത്തത് എന്താ പറഞ്ഞത്? 34-ാമത്തെ ഇതിന്റെ ബാക്കിയായിട്ട് പറയണം അല്ലെ. അപ്പൊ ദേവന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്ന് അഭിപ്രായം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അടുത്തതിൽ പറഞ്ഞത് ഭൂമിദേവി എങ്ങനെയാണ് പറഞ്ഞ, ഒരു കടലില് തോണി എന്ന പോലെ അമിത ഭാരത്താൽ ദുഃഖിതയാണെന്നും അതേപോലെ തന്നെ അതുകൊണ്ട് അങ്ങയുടെ പുത്രനായിട്ടുള്ള ബ്രഹ്മാവ് ഈ കഷ്ടത കുറയ്ക്കാൻ വേണ്ടി അങ്ങയോട് പ്രാർത്ഥിച്ചതിന്റെ ഫലമാണ് അങ്ങ് അവതരിച്ചതെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. ഇപ്പൊ ഭൂമിദേവിക്ക് ഭാരം കൂടുമ്പോ ബ്രഹ്മദേവന്റെ പ്രാർത്ഥന പ്രകാരമാണ് ഭഗവാൻ അവതരിച്ചതെന്നും ചിലര് അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പൊ ഭഗവാൻ അവതരിക്കുന്നതിന്റെ കാരണങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് കുന്തി മഹാറാണി പറയാണ്. ഇങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട് എന്നുള്ളത്. കാരണം ഭഗവാൻ അവതരിക്കാനായിട്ട് ഒരു കാരണം വേണ്ട ശരിക്കും അല്ലെ. പക്ഷെ ഇങ്ങനെ ഓരോന്നോരോന്ന് കേൾക്കുന്നുണ്ട്. ഒന്നുകിൽ ദേവന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, എല്ലാവരെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട്, പിന്നെന്താണ് ഭൂമിദേവിയുടെ ഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ഭക്തന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട്, പിന്നെ ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ കുറെ കാരണങ്ങൾ, വസുദേവരുടെയും ദേവകിയുടെയും പ്രാർത്ഥന പ്രകാരം അങ്ങനെ കുറെ കാര്യങ്ങള് കേട്ടിട്ടുണ്ട് ഭഗവാൻ അവതരിച്ചതിന്റെ കാരണമായിട്ട് എന്ന് കുന്തി മഹാറാണി പറയാണ് ഇവിടെ. അത് കഴിഞ്ഞ് 35-ാമത്തെ ശ്ലോകത്തിലേക്ക് വന്നപ്പോ
എന്താ പറയണത്, മറ്റു ചിലര് പറയുന്നത് ഭൗതിക ക്ലേശങ്ങളാൽ കഷ്ടപ്പെടുന്ന തത്താത്മാക്കൾക്ക് പ്രയോജനം ലഭിക്കുന്നതിനായി, മോക്ഷം നേടുന്നതിനായിട്ട് ശ്രവണ, സ്മരണം, ആരാധന തുടങ്ങിയവയുടെ സേവന മാർഗത്തെ പുനരുജ്ജീവിക്കാനാണ് ഭഗവാൻ അവതരിച്ചതെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. പിന്നെ ഉണ്ട് പറയുന്ന ഭഗവാൻ അവതരിച്ചതിന്റെ കാരണം എന്താ പറയണത്, ചിലർ അഭിപ്രായപ്പെടുന്നത് തത്താത്മാക്കളെ ക്ലേശങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് ആത്മസാക്ഷാത്കാരത്തിനായിട്ട് ശ്രവണം, സ്മരണം, ഭഗവാനെ ആരാധന ചെയ്യാം തുടങ്ങിയ ഭക്തിയുടെ സേവന മാർഗത്തെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിച്ചതെന്നും ചിലര് അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പൊ വേറെ പറയാനല്ലേ, ചിലര് പറയണത് എന്താണ്, ഭക്തന്മാരെ രക്ഷിക്കുക, അതായത് ജീവാത്മാക്കളെ ഈ ഭൗതിക പ്രപഞ്ചത്തില് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് അവർക്കതിന് സഹായിക്കാൻ വേണ്ടിയിട്ട് ആണ് ഭഗവാൻ അവതരിച്ചതെന്നും ചിലര് അഭിപ്രായപ്പെടുന്നുണ്ട് എന്ന് കുന്തിമാരാണ്. അപ്പൊ കുറെ പറഞ്ഞില്ലേ, കുറെ ഭഗവാൻ അവതരിക്കുന്നതിന്റെ കാരണങ്ങൾ ഓരോരുത്തരുടെ അഭിപ്രായം എന്ന് പറഞ്ഞിട്ട് കുന്തിമാറാണി കുറെ പറഞ്ഞു. അതിനുശേഷം 36-ാമത്തെ ശ്ലോകത്തില് എന്താ പറഞ്ഞത് ഇവിടെ, അല്ലയോ കൃഷ്ണ, ആരാണ് അങ്ങയുടെ അതീന്ദ്രിയ ലീലകൾ നിരന്തരം ശ്രവിക്കുകയും കീർത്തിക്കുകയും ആവർത്തിക്കുകയും ചെയ്യുന്നത്, അതായത് ജപിക്കുകയും ചെയ്യുന്നത്, മറ്റുള്ളവർക്ക് അപ്രകാരം ചെയ്യുന്നതിൽ അല്ലെങ്കിൽ ആനന്ദം കൊള്ളുന്നത് ആരാണോ, മറ്റുള്ളവര് ചെയ്യുന്നതിൽ ആനന്ദം കൊള്ളുന്നത് ആരാണോ, അവർ നിശ്ചയമായും അങ്ങയുടെ പാതാരവിന്ദങ്ങളെ ദർശിക്കുന്നു. അവയ്ക്ക് മാത്രമേ ജനന മരണ ചക്രത്തെ തടയാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഈ ഭാഗവതം ശ്രവിക്കുന്നതിന്റെ ഒരു പ്രാധാന്യം, അതായത് ഭഗവാന്റെ ലീലകൾ കേൾക്കുന്നതിനെ കുറിച്ച് പറയണം. ആരാണോ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നത്, ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്, കീർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, അതല്ലെങ്കിൽ ജപിച്ചുകൊണ്ടിരിക്കുന്നത്, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർ അപ്രകാരം ചെയ്യുന്നത് കൊണ്ട് ആനന്ദം കാണാൻ സാധിക്കുന്നത് ആരാണ്. അപ്പൊ മറ്റുള്ളവര് അത് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് സന്തോഷം ഉണ്ടാകുന്നത് ആര് ചെയ്യുമ്പോ സന്തോഷം ഉണ്ടാകുന്നുണ്ടോ, അവര് നിശ്ചയമായിട്ടും ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ പ്രാപിക്കും, അതായത് ജനന മരണ ചക്രത്തിൽ നിന്നും മറികടക്കാൻ സാധിക്കും എന്ന് കുന്തിമാരാണി പറയാണ്. അപ്പൊ എത്രത്തോളം ആരൊക്കെയാണോ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകള് നിരന്തരം ശ്രവിക്കുകയും കീർത്തിക്കുകയും ഭഗവാന്റെ നാമം ജപിക്കുകയും ചെയ്യുന്നത്, അവർക്ക് എന്ത് സാധിക്കും, അവർക്ക് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ പ്രാപിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഇത് ചെയ്യുന്നത് കാണുമ്പോ ആനന്ദം കൊള്ളുന്നത് ആരാണോ, അവർക്കും എന്ത് സാധിക്കും, ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ അഭയം പ്രാപിക്കാൻ സാധിക്കും. അവർക്ക് ജനന മരണ ചക്രത്തെ തടയാനായിട്ട് സാധിക്കും. അവർക്ക് പിന്നെ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല, ഭൗതിക ലോകത്തില് ജനിക്കേണ്ടതായിട്ട് വരില്ല എന്ന് കുന്തിമഹാറാണി പറയാണ്. ഈ 37-ാമത്തെ ശ്ലോകത്തിലേക്ക് വന്നപ്പോ 37-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്, അല്ലയോ ഭഗവാനെ, എല്ലാ കർത്തവ്യങ്ങളും അങ്ങ് സ്വയം നിർവഹിച്ചിരിക്കുന്നു. അങ്ങയുടെ കാരുണ്യത്തിൽ പൂർണ്ണമായും ആശ്രയിച്ചിരിക്കുന്ന ഞങ്ങൾ ആരും സംരക്ഷിക്കാനില്ലാതെ എല്ലാ രാജകുമാരും ഞങ്ങളോട് ശത്രുതയിലായിരിക്കെ ഞങ്ങളെ ഉപേക്ഷിച്ചു പോവുകയാണോ. അപ്പൊ കുന്തിമഹാറാണി ചോദിക്കുകയാണല്ലേ, അപ്പൊ എല്ലാ രീതിയിലും ഇവരെ സഹായിക്കുന്നുണ്ട് ഭഗവാന്റെ കാരണം ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരാണ് പാണ്ഡവരിൽ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തന്മാരാണ്. അപ്പൊ അവരെ എല്ലാ തരത്തിലും ആര് സഹായിക്കുന്നുണ്ട്, ഭഗവാൻ സഹായിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ആരും ഇല്ലാത്തവരാണ്. കുന്തിമഹാറാണി പറയണല്ലേ, ഞങ്ങൾക്ക് ആരുമില്ല, അങ്ങയുടെ കാരുണ്യത്തിനെ ആശ്രയിച്ചാണ് ഞങ്ങൾ നിലനിൽക്കുന്നത്. മാത്രമല്ല എല്ലാ രാജാക്കന്മാരും ഞങ്ങളോട് ഇപ്പൊ എങ്ങനെയാണ്, ശത്രുതയിലാണ്. അപ്പൊ അങ്ങനെ ഒരു സമയത്ത് അങ്ങ് ഞങ്ങളെ ഉപേക്ഷിച്ച് പോവുകയാണോ എന്നൂടെ മഹാറാണി ചോദിക്കുകയാണ് അല്ലെ, ഭഗവാന്റെ അടുത്ത് പറയാണ്. അങ്ങനെ ഞങ്ങൾ ഉപേക്ഷിച്ചു പോകാണ്, ഞങ്ങളെ സംരക്ഷിക്കാൻ ആരുമില്ല, എന്നിട്ടും ഭഗവാൻ പോവുകയാണോന്ന് ചോദിക്കാണ് ഇവിടെ. പിന്നെ അടുത്തതിൽ എന്താ പറഞ്ഞത്, ഭഗവാനോട് പറയാണ് അല്ലെ, അല്ലയോ ഭഗവാനെ, എല്ലാ കർത്തവ്യങ്ങളും അല്ല എത്രാമത്തെ 38-ാമത്തെ അല്ലെ, ജീവാത്മാവിന്റെ ശിരോഭാവത്തോടെ നമ്മളെ ശരീരം പോകും അല്ലെ, അതായത് ഓരോ പ്രത്യേക ശരീരത്തിന്റെ പേരും പ്രശസ്തിയും അവസാനിക്കുന്നത് പോലെ അങ്ങ് ഞങ്ങളെ കടാക്ഷിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ പ്രശസ്തിയും കർമ്മങ്ങളുമെല്ലാം പാണ്ഡവരും യദുക്കളും സഹിതം ഉടനടി അവസാനിക്കും. ഇപ്പൊ നമുക്കറിയാലോ, ഒരു ജീവാത്മാവ് ശരീരം വെടിയാണെങ്കിൽ അതോടുകൂടി എന്ത് കഴിഞ്ഞു, ആ ശരീരത്തിന്റെ പേരും പ്രശസ്തിയും ഒക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് ആ ശരീരത്തിന് ഒരു പേരില്ല, ഒന്നുമില്ല അല്ലെ. അപ്പൊ അതേപോലെ തന്നെ ഭഗവാൻ കടാക്ഷിച്ചില്ലെങ്കിൽ എന്താണ്, ഇതേപോലെ തന്നെ എന്ത് തീരാണ്, പാണ്ഡവര് അല്ലെങ്കിൽ എല്ലാതും അവസാനിക്കുന്നു പറഞ്ഞ ഇപ്പൊ ഈ പറഞ്ഞ പ്രശസ്തിയും പേരും എല്ലാം അതേപോലെ അവസാനിക്കും. കാരണം എന്താണ്, എപ്രകാരമാണോ നമ്മളെ ശരീരം
ആത്മാവ് പോകുമ്പോ നമ്മൾ ആ ശരീരം അതേപോലെ തന്നെ പ്രശസ്തിയും പേരും ഒക്കെ അവസാനിക്കുന്നത്. ആ ശരീരത്തിന്റെ പേരും പ്രശസ്തിയും ഒക്കെ അതോടുകൂടി തീരും. അതേപോലെ തന്നെ ഭഗവാൻ കടാക്ഷിച്ചില്ലെങ്കിൽ, ഭഗവാൻ ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത്? അവരുടെ പേരും പ്രശസ്തിയും ഒക്കെ അതോടൊപ്പം തന്നെ ഇല്ലാതാകുമെന്ന് പറയണത്. ഭഗവാനാണ് ഇവരുടെ ആത്മാവ്. ആ ഭഗവാൻ ആത്മാവ് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ എല്ലാതും ഇല്ലാതാകണം അല്ലെ. ഭഗവാൻ പോയി കഴിഞ്ഞാൽ ഇവരുടെ പേരും പ്രശസ്തിയും എല്ലാം അവസാനിക്കും എന്ന് കുന്തി മഹാറാണി പറയാണ് ഇവിടെ. ഇനി അടുത്തതില് പിന്നെന്താ പറഞ്ഞത്? ഹസ്തിനപുരത്തില് അങ്ങനെ പറഞ്ഞത് ഹേ ഗദാധര എന്ന് പറഞ്ഞല്ലോ ഭഗവാന്. അല്ലയോ ഗദാധര എന്താ പറയണത്? ഞങ്ങളുടെ രാജ്യം ഇപ്പോൾ എങ്ങനെയാണ്? അങ്ങയുടെ പാദമുദ്രകളാൽ മനോഹരമായി ദൃശ്യമാകുന്നു. എന്നാൽ അങ്ങ് വിടവാങ്ങിയാൽ പിന്നെ അങ്ങനെ ആയിരിക്കില്ല. അപ്പൊ ഭഗവാന്റെ പാദമുദ്രകള്, ഭഗവാന്റെ കുറെ മുദ്രകൾ ഉണ്ട് അല്ലെ, പാദത്തിൽ കുറെ മുദ്രകളുണ്ട്. അപ്പൊ ആ മുദ്രകൾ കൊണ്ട്, പാദമുദ്രകൾ കൊണ്ട് അവരുടെ രാജ്യം മുഴുവനും എങ്ങനെയാണ്? ആ പാദമുദ്രകൾ കൊണ്ട് മണ്ണിൽ മുഴുവൻ പതിഞ്ഞിരിക്കുകയാണല്ലോ. അപ്പൊ ഇനി ഭഗവാൻ പോയി കഴിഞ്ഞാൽ എന്താണ്? അവിടെ അതൊന്നും ഉണ്ടാവില്ല. അപ്പൊ അങ്ങ് പോയാൽ പിന്നെ അതങ്ങനെ ആയിരിക്കില്ലല്ലോ എന്ന് പറയാണ്. അപ്പൊ ഭഗവാൻ നമ്മൾ നേരത്തെ പറഞ്ഞു, നേരത്തെ അല്ല അടുത്ത ശ്ലോകത്തിലെ വരുന്നത് അല്ലെ. ഭഗവാൻ ഉള്ളത് കൊണ്ട് എന്താണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്? എല്ലാം ഭയങ്കര സമൃദ്ധമായിട്ടാണ് അവിടെ നിലനിൽക്കുന്നത് ഉള്ളത്. ഇപ്പൊ രാജ്യത്ത് എല്ലാം വളരെ സമൃദ്ധിയോട് കൂടിയാണ്. 40ാമത്തെ ശ്ലോകത്തിൽ അതാ പറയുന്നത്. സർവ്വ നഗരങ്ങളും അതേപോലെ തന്നെ ഗ്രാമങ്ങളും എല്ലാ അർത്ഥത്തിലും സമൃദ്ധമാണ്. കാരണം ഭഗവാൻ ഉള്ള സ്ഥലത്ത് ആരും ഉണ്ടാവും? ലക്ഷ്മി ദേവി ഉണ്ടാവും അല്ലെ. എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും എവിടെ ഉണ്ടായിരിക്കും? അപ്പൊ ഭഗവാനുള്ള സ്ഥലത്ത് ഉണ്ടായിരിക്കും. അപ്പൊ എല്ലാ ഔഷധ സസ്യങ്ങളും ധാന്യങ്ങളും എല്ലാം വേണ്ടുവോളം ഉണ്ട്. വൃക്ഷങ്ങള് ഫലങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. നദികൾ നിറഞ്ഞൊഴുകും. പർവ്വതങ്ങൾ ധാതു സമ്പുഷ്ടാണ്. സാഗരങ്ങള് നിധിശേഖരങ്ങളാണ്. എല്ലാം എന്താണ്? അങ്ങയുടെ കടാക്ഷം കൊണ്ടാണത്. കാരണം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ആണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ ഭഗവാൻ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ഇല്ലാതാകില്ല എന്നാണ് ആര് പറയുന്നത്? കുന്തി മഹാറാണി പറയുന്നത്. കാരണം ഭഗവാൻ ഉള്ളത് കൊണ്ടാണ് ഇവർക്കായാലും ആ പേരും പ്രശസ്തിയും കിട്ടിയതും അതേപോലെ തന്നെ രാജ്യം സമ്പുഷ്ടമായിട്ടിരിക്കുന്നതുമെല്ലാം ഭഗവാൻ ഉള്ളത് കൊണ്ടാണ് അല്ലെ. ഭഗവാൻ ഇല്ലാതായി കഴിഞ്ഞാൽ, ഭഗവാൻ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ പോകില്ല എന്നാണ് ആര് ചോദിക്കുന്നത്? കുന്തി മഹാറാണി പറയുന്നതെല്ലാം ഇതിന് കാരണം ഭഗവാനാണ് എന്ന് പറയാണ് ഇവിടെ മഹാറാണി. ഇനി 41ാമത്തെ ശ്ലോകത്തില് 41ാമത്തെ ശ്ലോകത്തിൽ എന്ന് പറയുന്നത് ഹേ പ്രപഞ്ചനാഥ വിശ്വേശ്വര, പ്രപഞ്ചനാഥ വിശ്വാത്മ എന്ന് പറയും അല്ലെ. അതുകൊണ്ട് ബന്ധുജനങ്ങളായ പാണ്ഡവരോടും ഋഷികളോടുമുള്ള എന്റെ സ്നേഹബന്ധത്തെ ഏർപ്പെടുത്തിയാലും. അപ്പൊ ഇനി കുന്തി മഹാറാണി പ്രാർത്ഥിക്കുകയാണ് അല്ലെ. എന്റെ ബന്ധുക്കളായിട്ടുള്ള പാണ്ഡവരോടും വൃഷ്ണികളോടുമുള്ള എന്റെ സ്നേഹബന്ധത്തെ ദയവായി വേർപ്പെടുത്തിയാലും. അപ്പൊ ഇവരോടൊക്കെ ഉള്ള എനിക്ക് എന്റെ ശരീരബന്ധത്തെ അല്ലെ, ശാരീരിക ബന്ധത്തെ, അല്ലെങ്കിൽ എന്റെ പാണ്ഡവരോടും പിന്നെ വൃഷ്ണികുലത്തില് അല്ലെ വൃഷ്ണികളോടുമുള്ള എന്റെ ഒരു ബന്ധം ദയവായി വേർപ്പെടുത്തിയാലും എന്നാണ് ഇവിടെ മഹാറാണി പ്രാർത്ഥിക്കുന്നത്. എല്ലാവരോടുമുള്ള ഒരു ഭൗതികമായ ഒരു ബന്ധം മാറ്റിത്തരാനായിട്ട് കുന്തി മഹാറാണി പ്രാർത്ഥിക്കുകയാണ്. പിന്നെ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയണത്? എപ്രകാരമാണോ ഗംഗാനദി തടസ്സങ്ങളില്ലാതെ സമുദ്രത്തിലേക്ക് എത്തിച്ചേരുന്നത്, അതേപോലെ എന്ത് പറഞ്ഞത്? എപ്പോഴും എന്നെ അങ്ങയിലേക്ക് ആകർഷിക്കണേ എന്ന് പറഞ്ഞ എന്റെ ശ്രദ്ധ നിരന്തരമായി അങ്ങയിലേക്ക് തന്നെ ഉണ്ടാകണമെന്ന്. യാതൊരു തടസ്സങ്ങളും ഇല്ലാതെ എന്റെ ശ്രദ്ധ വേറൊന്നിനെയും ആകർഷിക്കാതെ ഭഗവാനിലേക്ക് തന്നെ നിരന്തരമായിട്ട് ആകർഷിക്കണേന്നാണ് ആര് പ്രാർത്ഥിക്കുന്നത്? കുന്തി മഹാറാണി പ്രാർത്ഥിക്കുന്നത്. എപ്രകാരമാണോ ഗംഗാനദി സമുദ്രത്തിലേക്ക് ഒഴുകിയെത്തുന്നത് അല്ലെ, യാതൊരു തടസ്സങ്ങളില്ലാതെ ഒഴുകുന്നത്, അതേപോലെ വേറൊന്നിലേക്കും ശ്രദ്ധ പോകാതെ എന്റെ ശ്രദ്ധ എന്നെ ഇതിലേക്ക് മാത്രം ആകർഷിക്കണം, ഭഗവാനിലേക്ക് മാത്രം ഞാൻ ആകർഷിക്കണേന്നാണ് കുന്തി മഹാറാണി പ്രാർത്ഥിക്കുന്നത്. 42ാമത്തെ ശ്ലോകത്തില് അല്ലയോ മധുപതേ എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാനെ വിളിക്കുന്നത് മധുപതേ എന്നാണ് പറയുന്നത്. ഇനി 43ാമത്തെ ശ്ലോകത്തില് അർജുനന്റെ സുഹൃത്തെ എന്നാണ് പറയുന്നത്. അല്ലയോ കൃഷ്ണ, അർജുനന്റെ സുഹൃത്തെ, വൃഷ്ണികുല ശ്രേഷ്ഠ എന്ന് പറഞ്ഞ ഭൂമിയിലെ ഉപദ്രവകാരികളായ രാഷ്ട്രീയ ശക്തികളുടെ അന്തകനാണ് അവിടുന്ന്. അങ്ങയുടെ വൈഭവം ഒരിക്കലും ക്ഷയിക്കുന്നില്ല. അതീന്ദ്രിയമായ ധാമത്തിന്റെ ഉടമയും അങ്ങ് തന്നെയാണ്. ഗോക്കളുടെയും ബ്രാഹ്മണരുടെയും ദുരിത നിവാരണത്തിനായി അങ്ങ് അവതരിക്കുന്നു. സർവ യോഗശക്തികളുടെയും ഉടമയും സമസ്ത പ്രപഞ്ചത്തിന്റെയും ഗുരുവാണ് അങ്ങ്. സർവശക്തനായ ഭഗവാനാണ്. അങ്ങേക്ക് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അപ്പോ ഭഗവാൻ ഗോക്കളുടെയും ബ്രാഹ്മണന്മാരുടെയും എന്താ പറഞ്ഞത്? ഗോക്കളുടെയും ബ്രാഹ്മണരുടെയും ദുരിത നിവാരണത്തിനായിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത് എന്ന് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്?
ആരുടെ അന്തകനാണ്? ഉപദ്രവകാരികളായിട്ടുള്ളവർ, ഭൂമിയുടെ ഉപദ്രവകാരികളായിട്ടുള്ള, ഭൂമിയില് ഉപദ്രവകാരികളായിട്ടുള്ളവരുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ ശക്തികളുടെ ഒക്കെ അന്തകനാണ് ആര്? ഭഗവാൻ എന്ന് പറയാണ്. പിന്നെ ഭഗവാന്റെ വൈഭവങ്ങൾ ഒരിക്കലും ക്ഷയിക്കുന്നില്ല. ഭഗവാൻ ഗോലോക വൃന്ദാവനത്തിന്റെ അതീന്ദ്രിയമായ ധാമത്തിന്റെ, അതീന്ദ്രിയ വൈകുണ്ഠ ലോകങ്ങൾ, ഗോലോക വൃന്ദാവനം അല്ലെ, അതീന്ദ്രിയമായ ആത്മീയ ധാമത്തിന്റെ ഉടമയാണ് ഭഗവാൻ. പിന്നെ ഗോക്കളെയും ബ്രാഹ്മണരെയും എല്ലാം സംരക്ഷിക്കുന്നത് ഭഗവാനാണ്. അവരുടെ എല്ലാം സംരക്ഷണത്തിനായിട്ടാണ്, ദുരിത നിവാരണത്തിനായിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. എല്ലാ യോഗേശ്വരനാണ് ഭഗവാൻ. എല്ലാ യോഗാശക്തികളുടെയും ഉടമയാണ്. സമസ്ത പ്രപഞ്ചത്തിലും ഗുരുവുമാണ് ആര്? ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാന് സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു എന്ന് ആര് പറയാണ് ഇവിടെ? മഹാറാണി കുന്തി മഹാറാണി പറയാണ് അല്ലെ. എല്ലാവരുടെയും ഗുരുവുമാണ്, അങ്ങക്ക് സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു എന്ന് പറയുന്നു. ഇനി 44-ാമത്തെ ശ്ലോകത്തില് സൂതഗോസ്വാമി പറയണം. അപ്പൊ കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനകളായിരുന്നു ഇപ്പൊ നമ്മൾ ഇതുവരെ കേട്ടുകൊണ്ടിരുന്നത്. കുന്തി മഹാറാണി 18 മുതൽ 44 വരെ, 43 വരെയുള്ള ശ്ലോകത്തില് കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനകളായിരുന്നു. കുന്തി സ്തുതിയാണ് ഇപ്പൊ പറഞ്ഞത്. ഇപ്പൊ ഇനി 44-ാമത്തെ ശ്ലോകത്തില് സൂതഗോസ്വാമി പറയാണ്, ഇപ്രകാരം കുന്തി മഹാറാണി എന്താണ്? ഭഗവാനെ സ്തുതിച്ച പ്രാർത്ഥനകളൊക്കെ കേട്ടപ്പോ ഭഗവാൻ സൗമ്യമായിട്ട് പുഞ്ചിരിച്ച്, പുഞ്ചിരി എങ്ങനെയാണെന്ന് പറയാണ്? വശ്യമോഹനമായിരുന്നു ഭഗവാന്റെ ആ പുഞ്ചിരിന്ന്. എല്ലാവരെയും ആകർഷിക്കുന്ന രീതിയിലാണ് ഭഗവാന്റെ ആ പുഞ്ചിരി. ഭഗവാൻ മദനമോഹനാണ്, എല്ലാവരെയും മോഹിപ്പിക്കുന്നതാണ്. ഭഗവാന്റെ പുഞ്ചിരി എല്ലാവരെയും ആകർഷിപ്പിക്കുന്നതായിരുന്നു എന്നും പറയാണ്. കുന്തി ദേവിയുടെ ആ പ്രാർത്ഥനകൾ കേട്ടപ്പോ ഭഗവാൻ സൗമ്യമായിട്ട് പുഞ്ചിരിച്ചു എന്നാണ് സൂതഗോസ്വാമി പറയാണ് ഇവിടെ 44-ാമത്തെ ശ്ലോകത്തില്. അതിനുശേഷം ഭഗവാൻ എന്താണ്? കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനകളൊക്കെ സ്വീകരിച്ച് പോകാനായിട്ട് ഒരുങ്ങാണ്. അപ്പൊ കൊട്ടാരത്തില്, ഹസ്തിനപുരത്തിലെ കൊട്ടാരത്തില് പ്രവേശിച്ച് മറ്റുള്ളവര് സ്ത്രീജനങ്ങളോടെല്ലാം യാത്ര പറഞ്ഞ് പോകാൻ ഒരുങ്ങാണ്. അപ്പൊ മടങ്ങാൻ ഒരുങ്ങുന്ന സമയത്ത് യുധിഷ്ഠിര മഹാരാജാവ് അദ്ദേഹത്തെ തടഞ്ഞുകൊണ്ട് സ്നേഹപൂർവ്വം അപേക്ഷിച്ചു എന്ന് പറയുന്നത് അല്ലെ അടുത്ത ശ്ലോകത്തില്. പോകാൻ ഒരുങ്ങി എല്ലാവരോടും യാത്ര പറഞ്ഞ് പോകാൻ ഒരുങ്ങാണ്. മറ്റുള്ള സ്ത്രീജനങ്ങളോടൊക്കെ യാത്ര പറഞ്ഞ് പോകാൻ ഒരുങ്ങുമ്പോ യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാനോട് അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് പറയുന്നത്? അടുത്തതിൽ പറയാണ്, യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാനെ പോകുന്നതിന് തടയാണ് ചെയ്യുന്നത്. പിന്നെ 46-ാമത്തെ ശ്ലോകത്തില് ദുഃഖിതനായ യുധിഷ്ഠിര മഹാരാജാവിനെ സ്വാന്തനപ്പെടുത്താനായിട്ട് വ്യാസമഹർഷിയുടെ നേതൃത്വത്തിലുള്ള മഹർഷിമാരുടെ ഉപദേശങ്ങൾക്കോ അതിമാനുഷിക കൃത്യങ്ങൾ നിർവഹിച്ച ഭഗവാനോ സാധിച്ചില്ല എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവിന്റെ ആ ആവലാതി അല്ലെങ്കിൽ വ്യാകുലത കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിനെ സാന്ത്വനപ്പെടുത്താനായിട്ട് വ്യാസമഹർഷിക്കോ അല്ലെങ്കിൽ മറ്റുള്ള ഋഷിമാർക്കോ ഭഗവാനോ ഒന്നും സാധിച്ചില്ല. അത് ആർക്കും കഴിഞ്ഞില്ല എന്ന് പറയാണ്. ഭഗവാന് കഴിയാത്ത അല്ല, ഭഗവാന്റെ അവിടെ ലീലയാണ് അല്ലെ. ശരിക്കും ഭഗവാൻ അത് മനഃപൂർവ്വം എന്താ പറയാ, ഭഗവാൻ മറയ്ക്കുകയാണ് ചെയ്യുന്നത് യുധിഷ്ഠിരനെ മനസ്സിലാക്കാത്ത രീതിയിലൂടെ. അപ്പോ ഭഗവാൻ എന്താണ് ആർക്കും സാധിച്ചില്ല യുധിഷ്ഠിര മഹാരാജാവിനെ സാന്ത്വനപ്പെടുത്താൻ എന്ന് പറയാണ്. ധർമ്മപുത്രനായ യുധിഷ്ഠിരൻ തന്റെ സുഹൃത്തുക്കളുടെ മരണത്തിൽ തളർന്ന് ഒരു സാധാരണ ഭൗതികവാദിയെ പോലെ വളരെ ദുഃഖിച്ചിരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങണം. അപ്പൊ എല്ലാവരും മരണപ്പെട്ടതോർത്ത് വളരെ ദുഃഖിച്ചാണ് ആരിയ്ക്കുന്നത്? ധർമ്മപുത്രനായിട്ടുള്ള യുധിഷ്ഠിര മഹാരാജാവ് ഇരിക്കുന്നത്. അപ്പൊ സാധാരണ ഒരു ഭൗതികവാദിയെ പോലെ അത്യന്തം ദുഃഖിച്ചിരിക്കുന്ന അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങിയാണ്. ഇവിടെ 48-ാമത്തെ ശ്ലോകത്തിൽ അദ്ദേഹം എന്താ പറയുന്നത്? യുധിഷ്ഠിര മഹാരാജാവ് പറയാണ്, ഞാൻ എത്രയോ പാപിയാണ് അല്ലെ, എന്റെ വിധി എന്ന് പറഞ്ഞാല് ഞാനൊരു പാപിയായ ഒരു മനുഷ്യനാണെന്നാണ് ആര് പറയുന്നത്? ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നത്. കാരണം അജ്ഞത നിറഞ്ഞ എന്റെ ഹൃദയത്തെ വീക്ഷിച്ചാലും മറ്റുള്ളവർക്കായി ഉദ്ദേശിച്ചിട്ടുള്ള ഈ ശരീരം എന്താണ്, ഞാൻ അനേകം അക്ഷോണികള് ഒക്കെ എന്താ സംഭവിച്ചു, വധിക്കപ്പെട്ടു എന്ന് പറഞ്ഞു. ഞാൻ കാരണം കൊണ്ട് ഞാൻ ഏറ്റവും പാപിയായ ഒരു മനുഷ്യനാണ്. കാരണം എന്റെ ശരീരം എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു? മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്റെ ശരീരം. പക്ഷെ എന്താ ചെയ്തത്? ഞാനിപ്പോ എനിക്ക് വേണ്ടി തന്നെ കുറെ നിരപരാധികളൊക്കെ അതിൽ വധിക്കപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ അത്രയും പാപിയായൊരു മനുഷ്യനാണ് ഞാൻ എന്ന് പറയാണ്. കാരണം അക്ഷൗണികള് 18 അക്ഷൗണികളാണുള്ളത് അല്ലെ, രണ്ടു പക്ഷത്തും കൂടിയിട്ട്. അപ്പൊ ഈ അക്ഷൗണികൾ മുഴുവനും നശിച്ചുപോയി. മാത്രമല്ല എന്താണ്, ഞാൻ വളരെ പാപിയായ ഒരു മനുഷ്യനാണ്. ഇവരൊക്കെ കുറെ പേര് ഞാൻ കാരണം കൊണ്ടാണ് മരണപ്പെട്ടത്. കാരണം മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യേണ്ട ശരീരമാണല്ലോ, അതിനു വേണ്ടിയിട്ടാണ് എന്റെ ശരീരം. പക്ഷെ നേരെ മറിച്ച് എന്താ സംഭവിച്ചത്? അവരെ നിരപരാധികളായ കുറെ പേര് ഞാൻ മൂലം വധിക്കപ്പെട്ടു എന്നാണ് ഇവിടെ ആര് പ്രയാസപ്പെടുന്നത്? യുധിഷ്ഠിര മഹാരാജാവ് പ്രയാസപ്പെടാണ് 48-ാമത്തെ ശ്ലോകത്തിൽ. അതിൽ അക്ഷോണിയെ കുറിച്ച് പറയുന്നുണ്ട്.
എത്രയാണ് ഒരു അക്ഷവണി എന്ന് പറഞ്ഞാൽ എത്രയാണെന്നും പറയുന്നുണ്ട്. 21,870 രഥങ്ങളും 21,870 ആനകളും പരിപാലിച്ചിട്ടുണ്ടെങ്കിൽ ആനപ്പടയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. 1,80,350 കാലാൾപ്പട 650 അശ്വങ്ങളും ഇതാണ് ഒരു അക്ഷവണി എന്ന് പറയുന്നത്. 11 അക്ഷവണി ദുര്യോധന പക്ഷത്തും 7 അക്ഷവണി ഇനി 49ാമത്തെ ശ്ലോകത്തില് എന്താ പറയണത്, എന്ന് പറഞ്ഞ കുറെ ആരൊക്കെയാണ് മരണപ്പെട്ടെന്ന് പറയല്ല. യുദ്ധത്തില് കുറെ കുമാരന്മാര് മരണപ്പെട്ടു, ബ്രാഹ്മണര്, പിന്നെ അഭ്യുതകാംക്ഷികള്, മിത്രങ്ങള്, രക്ഷിതാക്കള്, ഗുരുക്കന്മാര്, സഹോദരന്മാര്, സുഹൃത്തുക്കള്, ഇവരൊക്കെ എന്താണ് ആ യുദ്ധത്തില് മരണപ്പെട്ടു. അപ്പൊ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ ഞാൻ ജീവിച്ചാലും ഈ പാപങ്ങൾക്കൊന്നും എന്താണ് പറയുന്നത്, എന്നെ കാത്തിരിക്കുന്ന നരകത്തിൽ നിന്ന് എനിക്ക് മോചനം ലഭിക്കില്ല. അപ്പൊ ഞാൻ ഈ ചെയ്തു പോയ ഇത്രയും വലിയൊരു പാപകരമായിട്ടുള്ള പ്രവൃത്തിയാണ് ഞാൻ ചെയ്തത്. ഇതിൽ നിന്നും എനിക്ക് മോചനം കിട്ടുന്നില്ല. കാരണം അതിൽ മരണപ്പെട്ടത് ആരൊക്കെയാണ്? കുമാരന്മാര് മരണപ്പെട്ടു, ബ്രാഹ്മണര് മരണപ്പെട്ടു, ഗുരുക്കന്മാര് മരണപ്പെട്ടു, രക്ഷിതാക്കള്, മിത്രങ്ങള്, അഭ്യുതകാംക്ഷികള്, ഇവരൊക്കെ വധിച്ചിരിക്കുന്നു എന്നാ പറഞ്ഞ. അപ്പൊ എത്രയും ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ ഞാൻ ജീവിച്ച് നരകത്തിൽ പോയാലും എനിക്ക് ഇതിൽ നിന്നൊരിക്കലും മോചനം കിട്ടാൻ പോകുന്നില്ല എന്ന് ആര് പറയാണ് ഇവിടെ? യുധിഷ്ഠിര മഹാരാജാവ് പറയാണ് ഇരുന്നിട്ട്. പിന്നെ തന്റെ പൗത്രന്മാരെ പരിപാലിക്കുന്നതിൽ നിരതനായ രാജാവ് ശരിയായ കാരണത്തിനായി വധം ചെയ്യുകയാണെങ്കിൽ അതിൽ ഒരിക്കലും പാപമില്ല, എന്നാൽ ഇതെനിക്ക് ബാധകമാവില്ല. അപ്പൊ ആ രാജ്യത്തിലെ പ്രജകളെ അവരെ പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള യുദ്ധമൊക്കെ നടക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വധം ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്തല്ല, അത് പാപമല്ല. പക്ഷെ ഞാനിവിടെ എന്തിനാ ചെയ്തത്? എന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ് യുദ്ധം ചെയ്തതെന്നാണ് ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് വിചാരിക്കുന്നത്. അപ്പൊ അത് എനിക്കൊരിക്കലും ബാധകമല്ല. നേരെ മറിച്ച് ആ രാജ്യത്തെ പ്രജകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് യുദ്ധം നടക്കുന്നത്, അല്ലെങ്കിൽ വധം ചെയ്യുന്നതെങ്കിൽ അത് ശരിയായിട്ടുള്ള കാര്യം. അത് അങ്ങനെയാണെങ്കിൽ പാപമില്ല. പക്ഷെ ഞാനിവിടെ എന്തിനു വേണ്ടിയിട്ടാണ് വധം നടത്തുന്നത്? എന്റെ എന്റെ ആഗ്രഹം നടക്കാൻ വേണ്ടിയിട്ടില്ല, എനിക്ക് രാജാവാകാൻ വേണ്ടിയിട്ടാണെന്നാണ് ആര് വിചാരിക്കുന്നത്? യുധിഷ്ഠിര മഹാരാജാവ് ചിന്തിക്കുന്നത്. ഇനി 51ാമത്തെ ശ്ലോകത്തില് എന്താ പറയുന്നത്? 51ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, സ്ത്രീജനങ്ങളുടെ നിരവധി ബന്ധുക്കളെ ഞാൻ വധിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ സ്ത്രീജനങ്ങളുടെ നിരവധി ബന്ധുക്കളെ ഞാൻ വധിച്ചിട്ടുണ്ട്. ഭൗതിക ക്ഷേമ പ്രവർത്തനങ്ങളെ അസാധുവാക്കാൻ സാധ്യമല്ലാത്ത വിധം അത്രത്തോളം ശത്രുത ഞാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെ ഭൗതികമായിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് അല്ലെ? നമ്മൾ പറഞ്ഞു യജ്ഞങ്ങൾ അനുഷ്ഠിക്കുക, ദാനം ചെയ്യുക, 3-4 കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. യജ്ഞം, ദാനം, ധർമ്മം, ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട് നമുക്ക് ഇതിനൊക്കെ കുറെ മോചനം നേടാൻ സാധിക്കും. പക്ഷെ ഇതൊക്കെ ഞാൻ ചെയ്താലും എനിക്ക് എന്തുണ്ടാവില്ല? എനിക്കിതൊന്നും പരിഹാരമാവില്ല. അത്രത്തോളം പ്രവർത്തികള് ഞാൻ ചെയ്തിട്ടുണ്ടെന്നാണ് ആര് പ്രയാസപ്പെടാണ് ആര് ഈ ധർമ്മപുത്രനായിട്ടുള്ള യുധിഷ്ഠിര മഹാരാജാവ്. അത് പിന്നെ പറയുന്നത് എന്താണ്? ഒരിക്കലും അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാൻ യജ്ഞം അനുഷ്ഠിക്കാനാ പറഞ്ഞത് അല്ലെ? പിന്നെ യുധിഷ്ഠിര മഹാരാജാവിനോട് ഇവിടെ പറയാണ്, ചെളിവെള്ളത്തെ ചെളി കൊണ്ട് സുശുദ്ധമാക്കാനും മദ്യം സ്പർശിച്ച ഒരു പാത്രത്തെ, മദ്യം എടുത്ത പാത്രത്തെ ആ മദ്യം കൊണ്ട് തന്നെ ശുദ്ധീകരിക്കാനും സാധിക്കില്ല. അതേപോലെ തന്നെ മനുഷ്യവധത്തിന് മൃഗവധം കൊണ്ട് പ്രക്രിയ ചെയ്യാനായിട്ട് കഴിയില്ല എന്ന് പറയാണ് അദ്ദേഹം പറയുന്നത്. അതായത് അശ്വമേധ യജ്ഞം നടത്താനായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നത് എന്താണ്? നമ്മള് ഇപ്പൊ ചെളിവെള്ളത്തെ കൊണ്ട് ചെളിയെ ശുദ്ധമാക്കാൻ നമുക്ക് സാധിക്കില്ല. അപ്പൊ മദ്യം എടുത്തൊരു പാത്രത്തിനെ ആ മദ്യം കൊണ്ട് തന്നെ കഴുകി വൃത്തിയാക്കാനും നമുക്ക് സാധിക്കില്ല. അതുപോലെ തന്നെ ഇപ്പൊ മനുഷ്യവധം ചെയ്തതിന് പരിഹാരമായിട്ട് നമുക്ക് മൃഗവധം ചെയ്തു കഴിഞ്ഞാല് അത് എന്താവില്ല? അത് അതിനൊരു പ്രതിക്രിയ ആകില്ല എന്നാണ് ആര് പറയുന്നത് ഇവിടെ? യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നത്. അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. എന്തിനാണ് ഭഗവാൻ ഇത് ചെയ്തത്? ഭീഷ്മരെ കൊണ്ട് അല്ലെ, ഭീഷ്മദേവനെ കൊണ്ട് ഉപദേശം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവിടെ യുധിഷ്ഠിരനെ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്നത്. അപ്പോ അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മുടെ 8ാമത്തെ അധ്യായം അവസാനിക്കുന്നത്. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവ് വളരെ വിഷമത്തിലാണ്, സങ്കടത്തിലാണ്. ഇനി അടുത്ത അധ്യായത്തില് യുധിഷ്ഠിര മഹാരാജാവൊക്കെ ഭീഷ്മദേവനെ കാണാനായിട്ട് പോകുന്നതാണ് അടുത്ത അധ്യായം. പിന്നെ ഭീഷ്മദേവന്റെ വിയോഗം, ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഭീഷ്മദേവന്റെ വിയോഗം, അതാണ് 9ാമത്തെ നമ്മുടെ അധ്യായം. അപ്പൊ ഈ 8ാമത്തെ അധ്യായം നമ്മുടെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമ്മള് കംപ്ലീറ്റ് ആയി. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില്
മെയിൻ ആയിട്ട് നമ്മള് കുറച്ച് കാര്യങ്ങൾ നമ്മൾ കണ്ടു അല്ലെ. ഒന്ന് കുന്തിസ്തുതിയാണ്. അതില് 18 മുതൽ 44 വരെ പറഞ്ഞിരിക്കുന്നത് 43 44 അല്ലെ, 44 അല്ലേ പറഞ്ഞത്? 43 വരെ കുന്തിസ്തുതിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതില് കുറച്ച് കാര്യങ്ങൾ ഭഗവാനെ സ്തുതിക്കുമ്പോ ഭഗവാൻ ചെയ്ത കാര്യങ്ങളെ കുറിച്ച് ഓർത്തോർത്ത് ബുദ്ധിമാറാണി പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നതെന്ന് ഓരോരുത്തര് പലരും പല രീതിയിൽ പറയുന്നു എന്ന് പറഞ്ഞിട്ട് കുന്തിമാറാണി അതൊക്കെ ഓർക്കുന്നുണ്ട്. പിന്നെ ഭഗവാനെ പറയുന്നുണ്ട് അല്ലെ, ഭഗവാനെ വർണ്ണിക്കുന്നുണ്ട്. പിന്നെ എന്താണ് പറഞ്ഞത്? പിന്നെ വേറെ എന്താണ് ഇതിൽ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ അധ്യായത്തില്? ഭഗവാൻ എല്ലാവർക്കും തുല്യമായിട്ട് അതെ, ഭഗവാൻ ഭാഗവത ശ്രവണം കീർത്തനം ഭാഗവതം ശ്രവിക്കണം, ഭഗവതശ്രവിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ജനനമരണ ചക്രത്തിൽ നിന്ന് നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കും എന്നുള്ളതൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മളെ 8ാമത്തെ അധ്യായം നമ്മുടെ അവസാനിക്കുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, നിതായ ഗൗരപ്രേമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. സർവം കൃഷ്ണാർപ്പണമസ്തു. തസ്സത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. കാര്യം പറയാൻ പ്രണാമം മാതാജി. ഒരു പ്രാർത്ഥനയുണ്ട് നമുക്ക്. നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്ന ജീവൻലാൽ പ്രഭുവിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഡോക്ടർ ജീവൻലാൽ പ്രഭു കണ്ടിട്ടുണ്ട് മാതാജി. നമ്മുടെ രാവിലെ ക്ലാസ്സിലുണ്ടായിരുന്നു. ബാച്ചിലല്ലേ മാതാജി ഉണ്ടായിരുന്ന രാവിലെ 6:30 6:30 ബാച്ചിലുണ്ടായിരുന്നതാണ്. പെട്ടെന്ന് മരണപ്പെട്ടു, അറ്റാക്ക് ആയിട്ട്. മാതാജി ഇന്നലെ കണ്ടായിരുന്നു. നമ്മൾ ചോദിക്കുകയും ചെയ്തു ഇടയ്ക്ക്, മാതാജി ജീവൻലാൽ പ്രഭുവിനെ കണ്ടില്ലല്ലോ, തലേ ദിവസം വരെ ക്ലാസ്സിൽ ഉണ്ടായിരുന്നതാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഒരു കുഞ്ഞിനെ കൊണ്ട് വന്നല്ലേ, ഒരു കുഞ്ഞു മോളെ. അതല്ല, അത് രാംദാസ് പ്രഭുവാ. അത് രാംദാസ് പ്രഭു, ജീവൻലാൽ പ്രഭു. നമുക്കൊന്ന് ആ പ്രഭുവിന്റെ ആത്മാവിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം എല്ലാവർക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ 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 ഹരേ ഹരേ രാമ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.